നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് അറേയ്സ് ആണ്. ഓൾറെഡി നമ്മൾ അറേ എന്താണെന്നൊക്കെ പഠിച്ചു കഴിഞ്ഞതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോസ്റ്റ് കോമൺ ഡാറ്റ ടൈപ്സ് ആണ് അറേ. ഓക്കെ, ഇതൊരു ഫണ്ടമെൻ്റൽ ഡാറ്റ ടൈപ്സ് ആണ്. അതുകൂടാതെ അറേ ഹോമോജീനിയസ് കളക്ഷൻ ഓഫ് എലമെൻറ്റ്സ് ആണ് സ്റ്റോർ ചെയ്യാം. ഇൻറ്റിജർ അറേ, ഫ്ലോട്ട് അറേ, ക്യാരക്ടർ അറേ, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇൻറ്റിജർ അറേ ആണെങ്കിൽ ഇൻറ്റിജർ എലമെൻറ്റ്സ്, ക്യാരക്ടർ അറേ ആണെങ്കിൽ ക്യാരക്ടർ. അങ്ങനെ അറേ സ്റ്റോർ ചെയ്യുന്നത് ഹോമോജീനിയസ് കളക്ഷൻ ഓഫ് എലമെൻറ്റ്സിനെയാണ്. പക്ഷേ റെക്കോർഡ്സ് അല്ലെങ്കിൽ സ്ട്രക്ചേഴ്സ് സ്റ്റോർ ചെയ്യുന്നത് ഹെട്രോജീനിയസ് കളക്ഷൻ ഓഫ് എലമെൻറ്റ്സിനെയാണ്. ഓക്കെ, അറേയിൽ എലമെൻറ്റ്സ് സ്റ്റോർ ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ടാണ്, കോണ്ടിഗ്യൂസ് അലോക്കേഷൻ ആണ് അറേയിൽ വരുന്നത്. അതാണ് അറേയും ലിങ്ക്ഡ് ലിസ്റ്റും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത്. ലിങ്ക്ഡ് ലിസ്റ്റ് നമുക്ക് എവിടെ വേണമെങ്കിലും സ്റ്റോർ ചെയ്യാം, അറേയിൽ നമുക്ക് കണ്ടിന്യൂസ് മെമ്മറി ലൊക്കേഷനിൽ മാത്രമേ അറേ എലമെൻറ്റ്സ് സ്റ്റോർ ചെയ്യാൻ പറ്റൂ. ഓക്കെ, പിന്നെ നമുക്ക് അറേ ഡിക്ലറേഷൻ, അറേയുടെ ഓപ്പറേഷൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുന്നേ അറേയുടെ സബ്സ്ക്രിപ്റ്റ് ടൈപ്പ്, അതായത് നമ്മൾ സിയിലൊക്കെ അറേയുടെ സബ്സ്ക്രിപ്റ്റ് യൂസ് ചെയ്യുന്നത് ഇൻറ്റിജേഴ്സ് ആണ്. ഫോർ എക്സാമ്പിൾ ഇൻറ്റ് എ ഓഫ് 10 അല്ലെങ്കിൽ 12, 40 എന്നൊക്കെ കൊടുക്കുക അറേയുടെ നമ്മുടെ സൈസ് കൊടുക്കുന്നത്. ഒരിക്കലും 10.5, 11.5 അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ ഒരു ഇൻറ്റിജേഴ്സ് ആയിട്ട് സബ്സ്ക്രിപ്റ്റ് ടൈപ്പായിട്ട് നമ്മൾ കൊടുക്കില്ല. ഓക്കെ, അപ്പോൾ ഫോർട്രാനിലും സിയിലൊക്കെ എന്തുമാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, ഇൻറ്റിജർ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പാസ്കലിൽ നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം, ഇൻറ്റിജർ യൂസ് ചെയ്യാം, ബോളിയൻ യൂസ് ചെയ്യാം, ക്യാരക്ടർ യൂസ് ചെയ്യാം, എനിമറേഷൻ യൂസ് ചെയ്യാം. അടയിൽ ഇൻറ്റിജർ അല്ലെങ്കിൽ എനിമറേഷൻ, ജാവയിൽ ഇൻറ്റിജർ ടൈപ്സ് മാത്രം. ഓക്കെ, ഒരിക്കലും നമ്മൾ ജാവയിലോ സിയിലോ ഇൻറ്റ് എയോ സീന്നോ അല്ലെങ്കിൽ 7.5 കൊടുക്കില്ല നമ്മൾ ഇൻഡെക്സ് അല്ലെങ്കിൽ സബ്സ്ക്രിപ്റ്റ്. എപ്പോഴും നമ്മൾ ഇൻറ്റിജർ മാത്രമേ കൊടുക്കൂ. പിന്നെ ചില ലാംഗ്വേജസ് സബ്സ്ക്രിപ്റ്റ് എന്ത് കൊടുക്കാം, ഏത് ടൈപ്പ് വേണമെങ്കിലും കൊടുക്കാം. പാസ്കലിലൊക്കെ ഏത് ഡാറ്റ ടൈപ്പ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഇനി ഇൻഡെക്സ് റേഞ്ച് ചെക്ക്, നമ്മുടെ സിയില്, CPPയില്, പേളില്, ഫോർട്രാനിലൊന്നും ഡു നോട്ട് സ്പെസിഫൈ റേഞ്ച് ചെക്ക്. ദാറ്റ് മീൻസ് നിങ്ങളൊരു അറയുടെ സൈസ് 10 കൊടുക്കുകയാണെങ്കിൽ 11th എലമെൻറ്റ് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് എന്താണ്, നമുക്ക് ടൈപ്പ് ചെക്കിംഗ് ഒന്നും പ്രൊവൈഡ് ചെയ്തിരുന്നില്ല. പക്ഷെ ജാവയൊക്കെ ആണെങ്കിൽ എന്താണ്, അറേ ഇൻഡെക്സ് ഔട്ട് ഓഫ് ബൗണ്ട് എക്സെപ്ഷൻ റേസ് ചെയ്യും. നമുക്ക് അങ്ങനെ ഒരു കാര്യമേ ചെയ്യാൻ പറ്റില്ല. അവിടെ ഒരു എക്സെപ്ഷൻ അറേയാണ് ഇൻഡെക്സ് ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് നമുക്ക് എന്ത് പ്രൊവൈഡ് ചെയ്തിരുന്നു, നമുക്കൊരു എറർ മെസ്സേജിൽ അല്ലെങ്കിൽ ഒരു എക്സെപ്ഷൻ റേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ദാറ്റ് മീൻസ് ജാവ, MLC, ഹാഷിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, റേഞ്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ CPP, പേൾ, ഫോർട്രാൻ എന്ന് പറയുന്ന ലാംഗ്വേജസിലൊന്നും റേഞ്ച് ചെക്ക് ചെയ്യുന്നില്ല. പക്ഷേ അടയിൽ ഡീഫോൾട്ടായിട്ട് റേഞ്ച് ചെക്കിങ് ഉണ്ട്, പക്ഷെ നമ്മളത് ടേൺ ഓഫ് ചെയ്തിട്ടു, വേണമെങ്കിൽ ടേൺ ഓഫ് ചെയ്തിടാം. ഇനി അറേയുടെ സിൻടാക്സ് ആൻഡ് ഓപ്പറേഷൻസ് ആണ്. അറേയുടെ സിൻടാക്സ് നിങ്ങൾക്കറിയാം എന്താണ്, അറേ എങ്ങനെയാണ് നമ്മൾ ഡിക്ലയർ ചെയ്യുന്നത്. അറേയുടെ സിൻടാക്സ് എന്ന് പറയുന്നത് സിയിലൊക്കെ ആണെങ്കിൽ ഡാറ്റ ടൈപ്സ്, അറേയുടെ നെയിം, പിന്നെ സ്ക്വയർ ബ്രാക്കറ്റിൽ സൈസ്, ഇങ്ങനെയാണ് അറേയുടെ സിൻടാക്സ്. സിയിലും പാസ്കലിലൊക്കെ ഉള്ള സിൻടാക്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. A of 3, എ അറേയുടെ നെയിം ആണ്, 3 എന്ന് പറയുന്നത് സൈസാണ്. ഓക്കെ, ഫോർട്രാനിലും അടയിലൊക്കെ A of 3 ആണ്, അതായത് ഈ ബ്രാക്കറ്റാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അറേനെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ സിൻടാക്സ് അങ്ങനെയാണ് വരുന്നത്. ഒന്ന് പരാന്തസിസ് ആണ്, ഒന്ന് സ്ക്വയർ ബ്രാക്കറ്റ് ആണ്. ഇനി അറേയുടെ ഡിക്ലറേഷൻ വരുന്നത്, അറേയുടെ ഡിക്ലറേഷൻ നിങ്ങൾക്കറിയാം. സിയിൽ ഡിക്ലെയർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഡാറ്റ ടൈപ്സ്, അറേയുടെ എണ്ണം, പിന്നെ എന്താണ് സൈസ്, പിന്നെ സെമി കോളൻ. ഇതാണ് സിയിലെ ഡിക്ലറേഷൻ. ഈ സെയിം സാധനം നമ്മൾ എങ്ങനെ പാസ്കലിൽ ഡിക്ലെയർ ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. വേരിയബിൾ അപ്പർ, അപ്പർ എന്ന് പറയുന്നൊരു വേരിയബിൾ, കോളൻ അറേ A to Z ഓഫ് ക്യാരക്ടർ. നമുക്ക് 26 ക്യാരക്ടർ, 26 റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്, എണ്ണമാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്, 26 എണ്ണം. അതെന്താവാ, ഏത് ടൈപ്പാണ്, ക്യാരക്ടർ ടൈപ്പാണ്. പക്ഷേ ഇവിടെ എന്താണ്, നമ്മൾ എന്താണ് അറേയിലുള്ളത് എന്നുള്ളത് A to Z, അതായത് A to Z വരെയുള്ള ക്യാരക്ടറാണ് ഈ അറേ സ്പെസിഫൈ ചെയ്യുന്നത്. സെയിം സിയിലുള്ള സാധനം നമ്മൾ പാസ്കലിൽ വെച്ചിട്ടുള്ള റെപ്രസെൻറ്റേഷനാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഈ സെയിം സാധനം നമ്മൾ ഫോർട്രാനിൽ എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ക്യാരക്ടർ, ക്യാരക്ടർ അറേയാണ് ക്യാരക്ടർ, കോമ, ഡയമെൻഷൻ, ഡയമെൻഷൻ 1 to 26, അതായത് 1 മുതൽ 26 വരെ പോവും. അപ്പർ, അതിൻ്റെ നെയിം എന്ന് പറയുന്നത് അപ്പറാണ്. ഇനി ഇതേ സാധനം നമ്മൾ ഷോർട്ട് ഹാൻഡ് പൊസിഷൻ
ഫോർട്രാൻ എഴുതുന്നതാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ക്യാരക്ടർ 26 അപ്പർ ഷോർട്ട് ഹാൻഡ് വേർഷനിൽ. ഓക്കെ, അടയിലും എഴുതിയിരിക്കുന്നത് ഇതേ സാധനം. അടയിൽ എഴുതിയിരിക്കുന്നത് അപ്പർ അറേ ക്യാരക്ടർ റേഞ്ച് എ ടു സെറ്റ് ഓഫ് ക്യാരക്ടർ. ഓക്കെ, നാല് ലാംഗ്വേജസിലും നാല് ഡിഫറെൻ്റ് രീതിയിലാണ് അറേനെ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ ഡിക്ലറേഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. ഓക്കെ, ചിലപ്പോൾ ചോദിക്കാം അറേൻ്റെ ഡിക്ലറേഷൻ, രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാം. അപ്പോൾ സി, പാസ്കൽ, ഫോർട്രാൻ, ആധാർ ഇതിലൊക്കെ എങ്ങനെയാണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ മതി. നെക്സ്റ്റ് മൾട്ടി ഡയമെൻഷൻ അറേ. നമ്മൾ അറേ പഠിച്ചിട്ടുണ്ട്, സിംഗിൾ ഡയമെൻഷൻ അറേ, വൺ ഡയമെൻഷൻ അറേ, ടു ഡയമെൻഷൻ അറേ, മൾട്ടി ഡയമെൻഷൻ അറേ. ഓക്കെ, ഇത് അടയല ഡിക്ലറേഷൻ ആണ് മൾട്ടി ഡയമെൻഷണൽ അറേ. മാറ്റ് അറേ 1 to 10 ഓഫ് റിയൽ. ഇതെന്താ, ഈ ഒരു അറേ ഏത് ടൈപ്പാണ്? ടു ഡയമെൻഷണൽ അറേ ആണ്. കാരണം മാറ്റ് എന്ന് പറയുന്നത് അറേയുടെ തന്നെ എന്താ, ഏത് ടൈപ്പാണ് ഡാറ്റ ടൈപ്പ് ഡിനോട്ട് ചെയ്യാൻ വേണ്ടി അറേ യൂസ് ചെയ്തു. 1 to 10 എന്ന് പറയുന്നത് ഫസ്റ്റ് സൈസ്, 1 to 10 എന്ന് പറയുന്നത് സെക്കൻഡ് സൈസ് ഓഫ് റിയൽ. റിയൽ മീൻസ് ഫ്ലോട്ടിംഗ് ടൈപ്പ്, അല്ലെങ്കിൽ എന്താണ് ഡബിൾ, കോമൺ ആയിട്ട് അടയിൽ റിയൽ എന്നാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇതേ റെപ്രസെൻറ്റേഷൻ ഫോർട്രാനിൽ ചെയ്തിരിക്കുന്നത് റിയൽ കോമ, നമ്മൾ ഓൾറെഡി ഫോർട്രാനിലെ ഡിക്ലറേഷനൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ അതിൻ്റെ വൺ ഡയമെൻഷനിലുള്ളത് ടു ഡയമെൻഷനിലുള്ള ഡിക്ലറേഷനാണ് കാണിച്ചിരിക്കുന്നത്. റിയൽ ഡയമെൻഷൻ 10, 10 ഓ കോളൻ മാറ്റ്, ഇതാണ് ഫോർട്രാനിലെ ഡിക്ലറേഷൻ. മോഡുലാർ 3 വാരിയബിൾ മാറ്റ് കോളൻ അറേയോ 1 to 10, 1 to 10 ഓഫ് റിയൽ. ഇതാണ് മൾട്ടി ഡയമെൻഷണൽ അറേ അടയിൽ ഫോർട്രാനിൽ മോഡുലാർ 3 ഡിക്ലറേഷൻ. ഇതേ സാധനം നമ്മൾ സിയിലെ ഡിക്ലറേഷൻ ആണ് ഇത് കാണിച്ചിരിക്കുന്നത്, ഡബിൾ മാറ്റ് 10 to 10. ഓക്കെ, ഇങ്ങനെയല്ലേ നമ്മൾ സിയിൽ ഡിക്ലെയർ ചെയ്യാം, മാറ്റ് എന്ന് അറിയണമെങ്കിൽ ഡബിൾ എന്ന് പറയുന്നതിൻ്റെ ക്യാരക്ടർ, അതിൻ്റെ ഡാറ്റ ടൈപ്സ്, അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 10, 10 അതായത് ടു ഡയമെൻഷണൽ അറേയുടെ സൈസ് 10, 10. ഇതേ സാധനം അടയിൽ എങ്ങനെയാണെന്ന് കാണിച്ചു, ഫോർട്രാനിൽ എങ്ങനെയാണെന്ന് കാണിച്ചു, മോഡുലാർ 3 എങ്ങനെയാണെന്ന് കാണിച്ചു. ഓക്കെ, നമുക്ക് സ്ലൈസസ് ആൻഡ് അറേ ഓപ്പറേഷൻ. സ്ലൈസ് ആൻഡ് അറേ ഓപ്പറേഷൻ, സ്ലൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു പോർഷൻ അല്ലെങ്കിൽ റെക്ടാങ്കുലർ സെക്ഷനെയാണ്, ഒരു അറേയുടെ പോർഷനെയാണ് നമ്മൾ സ്ലൈസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സബ്സ്ട്രക്ചർ ഓഫ് എൻ അറേ, അത്രേ ഉള്ളൂ. അതായത് ഒരു അറേയുടെ കുഞ്ഞു പോർഷനെയാണ് നമ്മൾ സ്ലൈസസ് എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ മുറിച്ചെടുക്കുന്നില്ലേ, അതായത് ഒരു ആപ്പിളോ ഓറഞ്ചോ ഒക്കെ മുറിക്കുമ്പോൾ അതിന് പീസ് പീസ് ആകുന്നില്ലേ, അതുപോലെ തന്നെ സ്ലൈസസ് അറേയുടെ ഒരു പെർട്ടിക്കുലർ ചെറിയൊരു സബ് പോർഷൻ അല്ലെങ്കിൽ എന്താണ് സബ്സെക്ഷനെയാണ് നമ്മൾ സ്ലൈസസ് എന്ന് പറയുന്നത്. ഇതിൽ 4 ടൈപ്പിൽ നമ്മൾ ആ സ്ലൈസസ് റെപ്രസെൻറ്റേഷൻ കാണിച്ചിരിക്കുന്നുണ്ട്. ഇത് നോക്കിയേ, ഫസ്റ്റത്തെ കേസിൽ മാട്രിക്സ് 3:6, 4:7 ഇത് സ്ലൈസിനെ റെപ്രസെൻറ്റ് ചെയ്യാണ്. ഇത് എന്താണ് 3:6, 4:7 എന്ന റെപ്രസെൻറ്റേഷൻ. അതായത് ഇവിടെ ഇത് കോളവും ഇത് റോ റെപ്രസെൻറ്റേഷനുമാണ്. എവിടെ കോളം തുടങ്ങണം, എവിടെ കോളം അവസാനിക്കണം, എവിടെ റോ തുടങ്ങണം, എവിടെ റോ അവസാനിക്കണം എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇത് റോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം റോ സ്റ്റാർട്ട് ചെയ്യാം. റോ എവിടെ വരാം, എവിടെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഫോർത്ത് റോ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫോർത്ത് റോ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏത് വരെ പോവും? 7 പോവും. 5, 4, 5, 6, 7 വരെ പോവും ആ റോ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി കോളം എവിടെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? 3 to 6 1, 2, 3 മുതലുള്ള കോളമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. 3 സ്റ്റാർട്ട് ചെയ്യണം, 4 റോയും സ്റ്റാർട്ട് ചെയ്യണം. അത് രണ്ടും അതായത് കൊളൈഡ് ചെയ്തിരുന്ന സ്ഥലത്താണ് നമ്മുടെ അറേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, പൊളീഷനായിട്ട് ഇവിടുന്ന് മുതലാണ് അറേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി റോ എത്ര വരെ പോവും? 7 വരെ പോവും. കോളം എത്ര വരെ പോവും? 3 മുതൽ സ്റ്റാർട്ട് ചെയ്ത് 3, 4, 5, 6. ഓക്കെ, അപ്പോൾ ഈ കുഞ്ഞ് പോർഷനാണ് നമ്മളുടെ അറേയുടെ സൈസ് എന്ന് പറയുന്നത്. ഈ സൈസ് കിട്ടാൻ വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്നതാണ് ഈ രീതിയിൽ, മാട്രിക്സ് 3:6, 4:7. ഓക്കെ, ഇതിൽ ഇത് റോണ റെപ്രസെൻറ്റേഷനാണ്, ഇത് കോളത്തിൻ്റെ റെപ്രസെൻറ്റേഷനാണ്. ഓക്കെ, ഇനി അടുത്തൊരു വേറെ രീതിയിലുള്ള റെപ്രസെൻറ്റേഷൻ 6:6, 6:0 വേറെ ഒന്നും കൊടുത്തിട്ടില്ല, പിന്നെ 5 മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, ഇതിൽ 6 റോ കോളം എവിടുന്ന സ്റ്റാർട്ട് ചെയ്യുന്നത്? 6 മുതൽ 1, 2, 3, 4, 5, 6 മുതൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ 6 മുതൽ അങ്ങോട്ടുള്ള എല്ലാ കോളവും. ഓക്കെ, ഇവിടെ സ്പെസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു 3 മുതൽ 6 വരെ. ഇവിടെ എന്താണ്, 6 മുതൽ അങ്ങോട്ടേക്കുള്ള എല്ലാ കോളവും നമുക്ക് യൂസ് ചെയ്യാം.
പിന്നെ അടുത്തതാണ് ഫൈവ് റോ ഫൈവ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വൺ ടു ത്രീ ഫോർ ഫൈവ് ഫൈവ് മുതൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. ബാക്കി ഒറ്റ കോളമേ ഒറ്റ റോ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഫൈവ് ടു ഫൈവ് കോളൻ അടുത്ത റോ എന്ന് പറഞ്ഞിട്ടില്ല എത്ര വരെ എന്നുള്ളത്. ഫൈവ് അത് അഞ്ചാമത്തെ റോ മാത്രം മതി. പക്ഷെ എന്താണ് കോളം സിക്സ് മുതൽ അങ്ങോട്ടേക്ക് എല്ലാം യൂസ് ചെയ്യും. അതാണ് ഇവിടെ കാണിക്കുന്നത്. സിക്സ് കോളൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനുശേഷം എല്ലാം നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫൈവ് കോളൻ ആണെങ്കിൽ ഫൈവ് കോളൻ ഇട്ടില്ല, ഫൈവ് മാത്രമാണെങ്കിൽ ആദ്യത്തെ കോളൻ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അതിനുശേഷം അത് ഫൈവ് ഫൈവ് വരെയുള്ള കോളം ഫൈവ് കോളൺ ഫൈവ് എന്ന് പറയുന്ന റോ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷമുള്ള റോ പറയുന്നില്ല. അപ്പോൾ ഫൈവ് എന്ന് പറയുന്ന റോ നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ സിക്സ് എന്ന് പറയുന്ന കോളം യൂസ് ചെയ്യാം. അതുമുതൽ അങ്ങോട്ടുള്ള എല്ലാ എലമെൻറ്റ്സ്, അതാണ് ഈ കുഞ്ഞു പോർഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഈ റെപ്രസെൻറ്റേഷൻ കോളൻ ഫോർ. കോളൻ ഫോർ എന്ന് പറയുന്നത് എന്താണ്, അറേയുടെ കോളൻ തുടങ്ങുന്നത് സീറോ മുതൽ ഫോർ വരെയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് സീറോയുള്ള കോളൻ നമ്മളെടുക്കും. എത്ര വരെ പോവും? വൺ ടു ത്രീ ഫോർ, നാല് കോളൻ നമുക്ക് യൂസ് ചെയ്യാം. ഇനി അടുത്തത് റോ എന്ന് പറയുന്നത് ടു മുതൽ എയ്റ്റ് വരെയാണ്. അപ്പോൾ ടു ഫസ്റ്റ് റോ യൂസ് ചെയ്യേണ്ടത് ടു മുതൽ എയ്റ്റ് വരെയുള്ള ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് എയ്റ്റ് വരെയുള്ള റോ നമ്മൾ യൂസ് ചെയ്യാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ടു എന്നുണ്ടോ. ഇനി ടു മുതൽ എയ്റ്റ് വരെ എന്ന് പറയുമ്പോൾ ഇത് കംപ്ലീറ്റ് എന്ത് ചെയ്യണം, ഷെയ്ഡ് ചെയ്തിട്ടില്ല. അതിനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ടു മുതൽ എയ്റ്റ് വരെയുള്ള റോ ആണ് വേണ്ടത്. നമ്മൾ നമ്മൾ സ്ലൈസ് സ്ലൈസ് പോർഷനായിട്ട് നമ്മൾ എടുക്കുന്നത്, പക്ഷേ അതിനിടയിൽ ടു എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ആദ്യത്തെ ടു മുതൽ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ നമ്മൾ എടുക്കേണ്ടത് ത്രീ എടുക്കാൻ പാടില്ല. ടുവിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ ഫോറാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഫൈവ് എടുക്കുന്നില്ല, പിന്നെ സിക്സ് റോ എടുത്തു, പിന്നെ സെവൻ എടുക്കുന്നില്ല, പിന്നെ എയ്റ്റ് കൂടെ എടുത്തു. അതാണ് ഇവിടെയുള്ള ടു റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത്. അത് അടുത്ത ടു മുതൽ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ എടുക്കുന്നത് ഫോറാണ്. രണ്ടിൻ്റെ രണ്ട് ആഡ് ചെയ്ത് പോകുന്നുള്ള റോ ആണ് നമ്മൾ എടുക്കുന്നത്. അത് അത് മുതൽ എട്ട് വരെയുള്ള എ റോ. അപ്പോൾ ടു എടുക്കും, ഫോർ എടുക്കും, സിക്സ് എടുക്കും, എയ്റ്റ് എടുക്കും. ഓക്കെ, അതാണ് ഇവിടെ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് മെട്രിക്സ് റോ, സോറി കോളം. കോളം നമുക്ക് എല്ലാ കോളവുമാണ് ഇവർ ചൂസ് ചെയ്തിരിക്കുന്നത്. ബാ പിന്നെ അടുത്ത റോൻ്റെ കേസ് ഇവിടെ എന്തൊക്കെ റോസ് വേണമെന്നുള്ളത് കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ടു ഫൈവ് നയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു റോ എടുക്കണം, ഫൈവ് റോ എടുക്കാം, നയൻ റോ എടുക്കാം, അതിൻ്റെ എല്ലാ പോർഷനും നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അതായത് കോളം എന്ന് പറയുന്നത് കംപ്ലീറ്റ് കോളമാണ്, സ്പെസിഫൈ ചെയ്ത് കംപ്ലീറ്റ് കോളം നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ റോൻ്റെ സ്പെസിഫൈ ചെയ്തിരിക്കുന്നത് രണ്ടാമത്തെ റോ, രണ്ടാമത്തെ റോയിലുള്ള എല്ലാ എലമെൻസും യൂസ് ചെയ്യാം. പിന്നെ അടുത്തത് ഫിഫ്ത്ത് റോ, ഫിഫ്ത്ത് റോ എല്ലാം യൂസ് ചെയ്തു, നയൻത്ത് റോ എല്ലാം യൂസ് ചെയ്തു. ഇതാണ് പല രീതിയിലുള്ള സ്ലൈസസ് റെപ്രസെൻറ്റേഷൻ. ഓക്കെ, ഇങ്ങനെ നമുക്ക് അറേയുടെ സ്ലൈസ് എടുക്കാമെന്നുള്ളത് പല രീതിയിൽ നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി അറേ ഡയമെൻഷൻ, ബൗണ്ട് ആൻഡ് അലോക്കേഷൻ. അറേയുടെ ഡയമെൻഷൻ എന്താണെന്ന് നമുക്കറിയാം. വൺ ഡയമെൻഷൻ ആവാം, അതായത് അറേയുടെ ഷേപ്പ്. വൺ ഡയമെൻഷൻ അറിയാവാം, ടു ഡയമെൻഷൻ അറിയാവാം, ത്രീ ഡയമെൻഷൻ അറിയാവാം. ഓക്കെ, അതൊക്കെ ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ബൗണ്ട് എന്ന് പറയുന്നത് അറേയുടെ സൈസാണ്. ഓക്കെ, അതും നമുക്കറിയാം. ഇനി അലോക്കേഷൻ, അലോക്കേഷനും നമുക്ക് എങ്ങനെയാണ് അലോക്കേറ്റ് ചെയ്യുന്നത് മെമ്മറിയിൽ എന്നുള്ള കാര്യം. അതിന് മുന്നേ കുറച്ച് അലോക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലൈഫ് ടൈം എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അതായത് ഗ്ലോബൽ ലൈഫ് ടൈം ബാർ സ്റ്റാറ്റിക് ഷേപ്പ് ഇങ്ങനെയുള്ള അറയാണെങ്കിൽ, ഗ്ലോബൽ ലൈഫ് ടൈം എന്ന് പറയുമ്പം തന്നെ അതിൻ്റെ മീനിങ് എന്താണ്, നമ്മൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന അറയുടെ ലൈഫ് ടൈം, അതായത് ആ പ്രോഗ്രാം തുടങ്ങുന്ന മുതൽ അതിൻ്റെ പ്രോഗ്രാം എപ്പോഴാണോ എക്സ്പയർ ആവുന്നത് അതുവരെ ആ അറയുടെ ലൈഫ് ടൈം ഉണ്ടാവും. ഓക്കെ, ആ അറ നമുക്ക് ആക്റ്റീവ് ആയിരിക്കും. ഇനി സ്റ്റാറ്റിക് സ്കോപ്പ് എന്ന് പറയുന്നത് എന്താണ്, സ്റ്റാറ്റിക് ഷേപ്പ് അല്ലെങ്കിൽ സ്റ്റാറ്റിക് ഷേപ്പ് അറേ എന്ന് പറയുന്നത്, ഷേപ്പ് ഓഫ് ദ അറേ ഈസ് നോൺ അറ്റ് കമ്പൈൽഡ് ടൈം. ദാറ്റ് മീൻസ് അറേയുടെ സൈസ് നമുക്ക് കമ്പൈൽഡ് ടൈം തന്നെ അറിയാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയുള്ള അറയാണെന്ത്, സ്റ്റാറ്റിക് ഷേപ്പ് അറേ. ഓക്കെ, ഇതാണ് ഗ്ലോബൽ ലൈഫ് ടൈം ആൻഡ് സ്റ്റാറ്റിക് ഷേപ്പ്. ഗ്ലോബൽ ലൈഫ് ടൈം എന്ന് പറയുന്നത് അതിൻ്റെ അറേ എക്സിസ്റ്റ് ചെയ്യും ത്രൂ ഔട്ട് ദ എക്സിക്യൂഷൻ ഓഫ് ദ പ്രോഗ്രാം. സ്റ്റാറ്റിക് ഷേപ്പ് ആണെങ്കിൽ ഷേപ്പ് ഓഫ് ആൻ അറേ ഈസ് നോൺ അറ്റ് കമ്പൈൽഡ് ടൈം. ഇനി ലോക്കൽ ലൈഫ് ടൈം ആൻഡ് സ്റ്റാറ്റിക് സ്കോപ്പ്, ദാറ്റ് മീൻസ് ലോക്കൽ ലൈഫ് ടൈം എന്ന് പറയുന്നത് ഷേപ്പ് ഓഫ് ആൻ അറേ നോൺ അറ്റ് കമ്പൈൽഡ് ടൈം, അതാണ് സ്റ്റാറ്റിക് ഷേപ്പ്. ബട്ട് അറേ ഷുഡ് നോട്ട് എക്സിസ്റ്റ് ത്രൂ ഔട്ട് ദ പ്രോഗ്രാം. അറേ കംപ്ലീറ്റ് ത്രൂ ഔട്ട് ദ പ്രോഗ്രാം ഉണ്ടാവണം നിർബന്ധമില്ല. അങ്ങനെയുള്ള അറേയാണ് ലോക്കൽ ലൈഫ് ടൈമുള്ള അറേയെന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, സബ് റൂട്ടീനിലൊക്കെ നമ്മൾ ഡിക്ലെയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഫംഗ്ഷൻ റൂളിലൊക്കെ നമ്മൾ ഡിക്ലെയർ ചെയ്യുന്ന അറേസൊക്കെ എന്തിന് എക്സാമ്പിളാണ്, ലോക്കൽ ലൈഫ് ടൈമുള്ള അറേസിന് എക്സാമ്പിളാണ്. കാരണം ആ ഫംഗ്ഷൻ കഴിയുമ്പോൾ അതിൻ്റെ ആ അറേയുടെ ലൈഫ് ടൈമും കഴിയും. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത് അറേയുടെ കാറ്റഗറീസ് ആണ്. അറേയുടെ കാറ്റഗറീസ്,
പല തരത്തിലുള്ള അറേ ഉണ്ട്. സ്റ്റാറ്റിക് അറേ, ഫിക്സഡ് സ്റ്റാറ്റിക് ഡൈനാമിക്, ഫിക്സഡ് സ്റ്റാക്ക് ഡൈനാമിക് അറേ, സ്റ്റാക്ക് ഡൈനാമിക്, ഫിക്സഡ് ഹീപ്പ് ഡൈനാമിക്, ഹീപ്പ് ഡൈനാമിക് അറേ. ഇതിൽ സ്റ്റാറ്റിക് അറേ എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെയുള്ള അറേകൾ. സ്റ്റാറ്റിക് അറേ സബ്സ്ക്രിപ്റ്റ് റേഞ്ചസ് ആർ സ്റ്റാറ്റിക്കലി ബൗണ്ട് ആൻഡ് സ്റ്റോറേജ് അലോക്കേഷൻ ഇൻ സ്റ്റാറ്റിക്. സബ്സ്ക്രിപ്റ്റ് റേഞ്ച് സ്റ്റാറ്റിക്കലി അലോക്കേറ്റ് ചെയ്യും, ദാറ്റ് മീൻസ് കമ്പൈൽ ടൈമിൽ തന്നെ അതിൻ്റെ ബൗണ്ടും സ്റ്റാറ്റിക്കലി അലോക്കേറ്റ് ചെയ്യും. സ്റ്റോർ ആ അറേയുടെ സ്റ്റോറേജ് അലോക്കേഷനും സ്റ്റാറ്റിക്കലി നടക്കും റൺ ടൈമിന് മുന്നേ. അതായത് ആ അറേയുടെ റേഞ്ച് സബ്സ്ക്രിപ്റ്റും നമുക്ക് കമ്പൈൽ ടൈമിൽ തന്നെ അറിയാൻ പറ്റും, അതുപോലെ ആ അറേയുടെ അലോക്കേഷൻ മെമ്മറിയിൽ നടക്കുന്നതും എപ്പോൾ തന്നെയാണ് കമ്പൈൽ ടൈമിൽ തന്നെയായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും കമ്പൈൽ ടൈമിൽ നടക്കുന്ന അറേയാണ് എന്ത് പറയുന്നത്, സ്റ്റാറ്റിക് അറേ എന്ന് പറയുന്നത്. നമ്മൾ സിയിൽ സ്റ്റാറ്റിക് ഇൻഡ് എ ഓഫ് ടെൻ എന്ന് ഡിക്ലെയർ ചെയ്യുവാണെങ്കിൽ, സ്റ്റാറ്റിക് എന്ന കീവേഡ് നമ്മൾ അറേക്ക് മുന്നേ യൂസ് ചെയ്യുവാണെങ്കിൽ അത് സ്റ്റാറ്റിക് അറേയാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള അറേസിൻ്റെ റേഞ്ച് നമുക്ക് കമ്പൈൽ ടൈമിൽ തന്നെ ബൗണ്ട് ചെയ്യാനും പറ്റും, അതുപോലെ അതിൻ്റെ അലോക്കേഷനും എന്ത് തന്നെയാണ് സ്റ്റാറ്റിക്കലി ചെയ്യാൻ പറ്റും, മെമ്മറിയിലുള്ള അലോക്കേഷൻ. ഇങ്ങനെയുള്ള അറേയാണ് സ്റ്റാറ്റിക് അറേ. നമ്മൾ യൂസ് ചെയ്തതാണ് സ്റ്റാറ്റിക് എന്ന കീവേഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ സിയിൽ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന അറേസ് ഒക്കെ സ്റ്റാറ്റിക് അറേക്ക് എക്സാമ്പിളാണ്. ഇനി അടുത്തത് ഫിക്സഡ് സ്റ്റാക്ക് ഡൈനാമിക് അറേ. ഫിക്സഡ് സ്റ്റാക്ക് ഡൈനാമിക് അറേ എന്ന് പറയുന്നത് സബ്സ്ക്രിപ്റ്റ് റേഞ്ചസ് ആർ സ്റ്റാറ്റിക്കലി ബൗണ്ട് ബട്ട് ദ അലോക്കേഷൻ ഈസ് ഡൺ അറ്റ് ഇലാബറേഷൻ ടൈം ഡ്യൂരിങ് എക്സിക്യൂഷൻ. ഫിക്സഡ് സ്റ്റാക്ക് ഡൈനാമിക് അറേ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ സബ്സ്ക്രിപ്റ്റ് റേഞ്ച് സ്റ്റാറ്റിക്കലി അലോക്കേറ്റ് ചെയ്യും. അതായത് ഇൻഡ് എ ഓഫ് ടെൻ എന്ന് പറയുമ്പോൾ ടെൻ എന്ന് പറയുന്ന റേഞ്ച് നമ്മൾ സ്റ്റാറ്റിക്കലി അലോക്കേറ്റ് ചെയ്യും. പക്ഷേ അതിൻ്റെ അലോക്കേഷൻ, അതായത് മെമ്മറി അലോക്കേഷൻ നടക്കുന്നത് റൺ ടൈമിലാണ്, അറേയുടെ മെമ്മറി അലോക്കേഷൻ നടക്കുന്നത് റൺ ടൈമിലാണ്. നമ്മൾ ഡിക്ലെയർ ചെയ്യുന്ന സിയിൽ ഡിക്ലെയർ ചെയ്യുന്ന എല്ലാ അറേസും ഇൻഡ് എ ഓഫ് ടെൻ, അല്ലെങ്കിൽ നമ്മൾ നോർമലി ഡിക്ലെയർ ചെയ്യുന്ന അല്ലെങ്കിൽ ക്യാരക്ടർ എ ഓഫ് നയൻ അല്ലെങ്കിൽ ഫ്ലോട്ട് എ ഓഫ് ടെൻ എന്നൊക്കെ പറയുന്ന നമ്മൾ നോർമലി സിയിൽ ഡിക്ലെയർ ചെയ്യുന്ന എല്ലാ അറകളും ഇതിന് എക്സാമ്പിളാണ്, ഫിക്സഡ് സ്റ്റാക്ക് ഡൈനാമിക് അറേസിന് എക്സാമ്പിളാണ്. പിന്നെ അടുത്തത് സ്റ്റാക്ക് ഡൈനാമിക് അറേ. സ്റ്റാക്ക് ഡൈനാമിക് അറേ നമ്മൾ പഠിച്ചിട്ടുണ്ട്, സ്റ്റാക്ക് ഡൈനാമിക് അറേ നമ്മൾ കണ്ടിട്ടുണ്ട്. സബ്സ്ക്രിപ്റ്റ് റേഞ്ചസ് ആർ സ്റ്റാറ്റിക്കലി ബൗണ്ട് ബട്ട് ദ അലോക്കേഷൻ ഈസ് ഡൺ അറ്റ് ഇലാബറേഷൻ ടൈം ഡ്യൂറിങ് എക്സിക്യൂഷൻ. നമ്മൾ പറഞ്ഞു ഫിക്സഡ് സ്റ്റാക്ക് ഡൈനാമിക് അറേ, സോറി ഇൻ സ്റ്റാക്ക് ഡൈനാമിക് അറേ. സ്റ്റാക്ക് ഡൈനാമിക് അറേ ഈസ് വൺ ഇൻ വിച്ച് സബ്സ്ക്രിപ്റ്റ് റേഞ്ചസ് ആർ സ്റ്റാറ്റിക്കലി ബൗണ്ട് ആൻഡ് ദ സ്റ്റോറേജ് അലോക്കേഷൻ ഈസ് ഡൈനാമിക്. അതായത് സ്റ്റാക്ക് ഡൈനാമിക് അറേ ആണെങ്കിൽ അതിൻ്റെ സബ്സ്ക്രിപ്റ്റ് റേഞ്ചും അതിന് അലോക്കേറ്റ് ചെയ്യുന്നതും എല്ലാം എപ്പോഴാണ് ഡൈനാമിക്കലി ആണ്. സ്റ്റാറ്റിക് ഡൈനാമിക് അറേൻ്റെ കേസിൽ സബ്സ്ക്രിപ്റ്റ് റേഞ്ചും അല്ലെങ്കിൽ ആ സ്റ്റോറേജ് അലോക്കേഷനും നടക്കുന്നത് ഡൈനാമിക്കലി ആണ്. അങ്ങനെയുള്ള അറകളാണ് സ്റ്റാക്ക് ഡൈനാമിക് അറേ എന്ന് പറയുന്നത്. വൺ ഇൻ വിച്ച് സബ്സ്ക്രിപ്റ്റ് റേഞ്ച്, നേരത്തെ കേസിൽ എന്തായിരുന്നു, സബ്സ്ക്രിപ്റ്റ് റേഞ്ച് ബൗണ്ട് ചെയ്യുന്നത് സ്റ്റാറ്റിക്കലി ആയിരുന്നു, പക്ഷേ അലോക്കേഷൻ നടക്കുന്നത് ഡൈനാമിക്കലി ആയിരുന്നു. ഈ കേസിൽ എന്താണ്, സബ്സ്ക്രിപ്റ്റ് റേഞ്ചും അറേനെ അലോക്കേറ്റ് ചെയ്യുന്നതും എപ്പോഴാണ് ഡൈനാമിക്കലി, ഡ്യൂരിങ് എക്സിക്യൂഷൻ ആണ്. അങ്ങനെയുള്ള അറേസിനെയാണ് നമ്മൾ സ്റ്റാക്ക് ഡൈനാമിക് അറേ എന്ന് പറയുന്നത്. ഈ ടൈപ്പ് അറേസും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഇൻഡ് എ ഓ എൻ എന്ന് ഞാൻ കൊടുക്കുവാണെങ്കിൽ എന്ന് പറയുന്ന വാല്യൂ, അതായത് അത് ബൗണ്ട്, ആ ബൗണ്ട് നമുക്ക് എപ്പോൾ മാത്രമേ അറിയാൻ പറ്റും, റൺ ടൈമിൽ മാത്രമേ അറിയാൻ പറ്റും. ഓക്കെ, പിന്നെ അതുപോലെ അതിൻ്റെ അലോക്കേഷൻ, മെമ്മറി അലോക്കേഷൻ നമ്മൾ റൺ ടൈമിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, നേരത്തെ കേസിൽ അങ്ങനെ ആയിരുന്നില്ല, ഇൻഡ് എ ഓഫ് ടെൻ ആയിരുന്നു. ടെൻ ആകുമ്പോൾ ബൗണ്ട് നമുക്ക് സ്റ്റാറ്റിക്കലി കമ്പൈൽ ടൈമിലേ അറിയാൻ പറ്റുമായിരുന്നു. പക്ഷെ ഈ കേസിൽ ഇൻഡ് എ ഓഫ് ഇൻ എൻ ആണ് കൊടുക്കുന്നതെങ്കിൽ എന്ന് പറയുന്ന വാല്യൂ നമുക്ക് റൺ ടൈമിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ആ കേസിൽ നമുക്ക് അതിൻ്റെ ബൗണ്ടും ഡൈനാമിക്കലി മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, അറിയാൻ പറ്റൂ. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റോറേജ് ലൊക്കേഷൻ നടക്കുന്നതും ഡൈനാമിക്കലി ആണ്. അങ്ങനെയുള്ള അറേയാണ് സ്റ്റാക്ക് ഡൈനാമിക് അറേ. ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, അടയിൽ എക്സാമ്പിളാണ് ഗെറ്റ് ലിസ്റ്റ് എൽ ഇ എൻ. അത് കഴിഞ്ഞിട്ട് ഡിക്ലെയർ ചെയ്യാണ് ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു അറേ, അതിൽ വൺ മുതൽ ലിസ്റ്റ് ലിസ്റ്റ് എൻ വരെ പോകുന്നു, ലിസ്റ്റ് ലെങ്ത് വരെ പോകുന്നുണ്ട്. ഈ ലിസ്റ്റ് ലെങ്ത് നമുക്ക് അറിയില്ല, ഇതെപ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ, കമ്പൈൽ ടൈമിൽ മാത്രമേ അറിയാൻ പറ്റൂ. അപ്പോൾ ഇതെന്ത് ടൈപ്പാണ്, സ്റ്റാക്ക് ഡൈനാമിക് അറേയിൽ എക്സാമ്പിളാണ്. ഫിക്സഡ് ഹീപ്പ് ഡൈനാമിക് അറേ. ഫിക്സഡ് ഹീപ്പ് ഡൈനാമിക് അറേ സിമിലർ ടു ഫിക്സഡ് സ്റ്റാക്ക് ഡൈനാമിക് അറേ. സ്റ്റോറേജ് ബൈൻഡിങ് ഈസ് ഡൈനാമിക് ബട്ട് ഫിക്സഡ് ആഫ്റ്റർ അലോക്കേഷൻ. ബൈൻഡിങ് ഈസ് ഡൺ വെൻ റിക്വസ്റ്റഡ് ആൻഡ് സ്റ്റോറേജ് ഈസ് അലോക്കേറ്റഡ് ഫ്രം ഹീപ്പ് നോട്ട് സ്റ്റാക്ക്. അതായത്
ഈ ഫിക്സഡ് ഹീപ്പ് ഡൈനാമിക് അറേ നമ്മൾ പഠിച്ച സ്റ്റാറ്റിക് ഡൈനാമിക് അറേ പോലെ തന്നെയാണ്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ സാധാരണ നേരത്തെ പറഞ്ഞ അറേസ് ഒക്കെ, എന്താണ് ഫിക്സഡ് സ്റ്റാറ്റിക് ഡൈനാമിക് അറേ ഒക്കെ, നമ്മൾ എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്? സ്റ്റാക്കിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അറേ സ്റ്റോർ ചെയ്യുന്നത് സ്റ്റാക്കിലാണ്. പക്ഷേ ഹീപ്പ് ഡൈനാമിക് അറേയിൽ അറേയുടെ അലോക്കേഷൻ നടക്കുന്നത് ഹീപ്പിലാണ്. ഓക്കെ, നമ്മൾ മെമ്മറി അലോക്കേഷൻ പഠിച്ചിട്ടുണ്ട്, സ്റ്റാറ്റിക് അലോക്കേഷൻ പഠിച്ചിട്ടുണ്ട്, സ്റ്റാക്ക് അലോക്കേഷൻ പഠിച്ചിട്ടുണ്ട്, ഹീപ്പ് അലോക്കേഷൻ പഠിച്ചിട്ടുണ്ട്. സ്റ്റാറ്റിക് അലോക്കേഷൻ ആണെങ്കിൽ അതുപോലെ, സ്റ്റാക്ക് അലോക്കേഷൻ ആണെങ്കിൽ സ്റ്റാക്കിലാണ് വാല്യൂസ് അലോക്കേറ്റ് ചെയ്യുക, ഹീപ്പ് ആണെങ്കിൽ ഹീപ്പിലാണ് നമ്മൾ എന്താണ് സ്റ്റോറേജ് മീഡിയമായിട്ട് യൂസ് ചെയ്യുക. ഹീപ്പ് ഡൈനാമിക് അറേയുടെ കേസിൽ സ്റ്റോറേജ് മീഡിയം എന്ന് പറയുന്നത് ഹീപ്പാണ്. ബാക്കി എല്ലാം അറേസും നേരത്തെ പഠിച്ച അറേയൊക്കെ സ്റ്റാക്കിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഹീപ്പിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ സ്റ്റോറേജ് ബൈൻഡിങ്ങും എന്താണ് ഡൈനാമിക്കലി ആണ് നടക്കുന്നത്. ഓക്കെ, ബൈൻഡിങ്ങും ഡൈനാമിക്കലി ആണ് നടക്കുന്നത്. ഓക്കെ, പക്ഷെ ഒരു തവണ ബൈൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എപ്പോഴും ഫിക്സഡ് ആയിരിക്കും. ഇങ്ങനെയാണ് അറേ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഫിക്സഡ് ഹീപ്പ് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഫിക്സഡ് ഹീപ്പ് ഡൈനാമിക് അറേ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എം അലോക്ക്, സി അലോക്ക്, ഫ്രീ എന്നൊക്കെ കേട്ടില്ലേ? നമ്മൾ എം അലോക്ക് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ മെമ്മറി അലോക്കേറ്റ് ചെയ്യുന്നത് എപ്പോൾ മാത്രമായിരിക്കും? റൺ ടൈമിൽ മാത്രമായിരിക്കും. റൺ ടൈമിൽ പക്ഷേ അങ്ങനെ മെമ്മറി അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെർട്ടിക്കുലർ മെമ്മറി എന്താണ് ഫിക്സഡ് ആയിരിക്കും, പിന്നെ നമുക്കത് മാറ്റാൻ പറ്റില്ല. അതാണ് പറയുന്നത്, സ്റ്റോറേജ് ബൈൻഡിങ് നടക്കുന്നത് ഡൈനാമിക്കലി ആണ്, പക്ഷേ അതിനുശേഷം അത് ഫിക്സഡ് ആയിരിക്കും ആഫ്റ്റർ അലോക്കേഷൻ. നമ്മൾ എം അലോക്ക് വെച്ചിട്ട് ഒരു അറേ എൻ്റെ അറേന അലോക്കേറ്റ് ചെയ്യുവാണെങ്കിൽ ആ പെർട്ടിക്കുലർ മെമ്മറി ആ അറേക്ക് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഫിക്സഡ് ആയിരിക്കും. ഓക്കെ, നമ്മൾ എം അലോക്ക്, സി അലോക്ക് ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ ഫ്രീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നമ്മൾ നമ്മൾ അറേയുടെ ഓപ്പറേഷൻസ് പെർഫോം ചെയ്യുകയാണെങ്കിൽ അത് ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? ഫിക്സഡ് ഹീപ്പ് ഡൈനാമിക് അറേയിലാണ് വരുന്നത്. ഇനി ഇങ്ങനെ അലോക്കേറ്റ് ചെയ്ത മെമ്മറി, എം അലോക്ക് വെച്ചിട്ട് അലോക്കേറ്റ് ചെയ്ത മെമ്മറി നമുക്ക് അൺയൂസ്ഡ്, നമുക്ക് വേണ്ട ഫ്രീ ആക്കി വിടണമെങ്കിൽ നമ്മൾ ഫ്രീ എന്ന് പറയുന്ന സംഭവം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അലോക്കേറ്റ് ചെയ്ത മെമ്മറി നമുക്ക് എന്താണ് ഡി അലോക്കേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഓക്കെ, ഓൾറെഡി നമ്മൾ ആറേക്ക് കൊടുത്ത ഇത് നമുക്ക് ആറേക്ക് കൊടുത്ത ആ അലോക്കേഷൻ സ്പേസ് നമുക്ക് ഫ്രീ ആയിട്ട് തിരിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അറേയുടെ കാറ്റഗറീസ്. ചിലപ്പോൾ ചോദിക്കാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് മെമ്മറി ലേ ഔട്ട്. അത് നമ്മൾ പഠിച്ചതാണ്, ചെയ്തുകൊണ്ടിരുന്നതാണ്. മെമ്മറി ലേ ഔട്ട് എങ്ങനെയാണ് അറേയെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് മെമ്മറിയിലോട്ട്? അറേ ഹെട്രോജീനിയസ് അല്ല, ഹോമോജീനിയസ് കളക്ഷനോ ഡാറ്റയാണെന്ന് നിങ്ങൾക്കറിയാം. അറേ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് കോണ്ടിഗ്യൂസ് ആയിട്ടാണ്, മെമ്മറി ലൊക്കേഷനിൽ വൺ ബൈ വൺ ആയിട്ടാണ് അറേസ് നമ്മൾ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുന്നത്. ഒന്ന് പിറകെ ഒന്നായിട്ടാണ് അറേസ് സ്റ്റോർ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ അറേ രണ്ട് രീതിയിൽ സ്റ്റോർ ചെയ്യും, കോണ്ടിഗ്യൂസ് ആയിട്ട് സ്റ്റോർ ചെയ്യും, രണ്ടാമത്തേത് റോ മേജർ ലേ ഔട്ട് ആയിട്ട് സ്റ്റോർ ചെയ്യും. ഈ കോണ്ടിഗ്യൂസ് ആയിട്ട് സ്റ്റോർ ചെയ്യുന്ന കേസിൽ രണ്ട് കേസസ് വരാം, റോ മേജർ ആയിട്ടും കോളം മേജർ ആയിട്ടും സ്റ്റോർ ചെയ്യാം. ഈ റോ മേജർ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്, അതായത് കൺസിക്യൂട്ടീവ് ആയിട്ട് മെമ്മറി റോയിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമ്മൾ റോ മേജറിലാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, ഇൻറ്റ് എ ഒ ടു ബൈ ടു അറിയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് സ്റ്റോറിങ് നടക്കുന്നത്? ആദ്യം കംപ്ലീറ്റ് റോ ഫില്ല് ചെയ്തതിന് ശേഷം അടുത്ത റോ ഫില്ല് ചെയ്യും, അതിന് ശേഷം റോ ഫില്ല് ചെയ്യും, അങ്ങനെയല്ലേ പോകുന്നത്? അതിനനുസരിച്ച് കോളം മാറി, കോളം ഇങ്ങനെ ഫില്ല് ചെയ്ത് പോകുന്നതല്ലേ ചെയ്യുന്നത്? ഓക്കെ, റോ മേജർ ഓർഡറിൽ ഫില്ല് ചെയ്ത് പോകുന്നത് ഏത് ഓർഡറിലാണ്? റോ ഓർഡറിലാണ്. നമ്മൾ സി, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നതൊക്കെ എന്താണ് റോ ഓർഡറിലാണ് ഫില്ല് ചെയ്ത് പോകുന്നത്. ഓക്കെ, അത് നിങ്ങൾക്കറിയാം. രണ്ട് ഫോർ ലൂപ്പ് വെച്ചിട്ടാണ് നിങ്ങൾ അറേ റീഡ് ചെയ്യുന്നത്. ആ റീഡ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഫോർ ലൂപ്പ് എന്താണ്? റോനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്, സെക്കൻഡ് ഫോർ ലൂപ്പ് കോളമാണ്. അപ്പോൾ ഫസ്റ്റ് ഫോർ ലൂപ്പ് കംപ്ലീറ്റ് റോ ഫില്ല് ചെയ്തിട്ടാണ് അടുത്ത റോ എടുക്കുന്നത്, അതിനുശേഷം അതിൻ്റെ അടുത്ത റോ എടുക്കുന്നത്, അങ്ങനെയല്ലേ പോകുന്നത്? അപ്പോൾ റോ ഓർഡറിൽ അങ്ങനെയാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിയേ, എ ടു ഓ ഫോർ ഈസ് ഫോളോഡ് ബൈ എ ടു ഓ ഫൈവ് ഇൻ മെമ്മറി, അതായത് ടു ഫോർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ടു ഫൈവ് ആയിരിക്കും മെമ്മറിയിൽ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അതായത് ഈ ടു എന്ന് പറയുന്നത് റോ ആണ്, ഫോർ എന്ന് പറയുന്നത് കോളമാണ്. ടു ഫോർ എന്ന് പറയുന്നത് റോ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ടു ഫോർ എന്ന് പറയുന്ന കോളമാണ്, ടു ഫോർ എന്ന് പറയുന്ന അടുത്ത ഇതാണ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ റോ കംപ്ലീറ്റ് ഫില്ല് ചെയ്യും. ഇപ്പോൾ ഒരു ടു ബൈ ഫൈവ് മെട്രിക്സ് ആണെങ്കിൽ എന്താ ചെയ്യുന്നത്? ആദ്യം നമ്മൾ ടു വൺ ഫില്ല് ചെയ്യും, ടു ടു ഫില്ല് ചെയ്യും, ടു ത്രീ ഫില്ല് ചെയ്യും, ടു ഫോർ ഫില്ല് ചെയ്യും, ടു ഫൈവ് ഫില്ല് ചെയ്യും.
അതല്ലേ ചെയ്യുന്നത്. ഇപ്പോൾ റോ കംപ്ലീറ്റ് ചെയ്യും, ആ റോ കംപ്ലീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത റോ എടുക്കും, അടുത്ത റോയിൽ 3-1 3-2 3-4 അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി കോള മോഡലിൽ നേരെ ഓപ്പോസിറ്റ് ആണ്, അതായത് 2-4 ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ 3-4 അതായത് കോളം ഫിക്സഡ് ആയിരിക്കും, റോ കംപ്ലീറ്റ് ചെയ്യും. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് എക്സാമ്പിള്. ഇവിടെ ഉണ്ട് ഒരു റോ ഓർഡറിന്, റോയിൻ്റെ കേസാണ് ആദ്യം പറയാം, രണ്ടാമത്തെ കേസിൽ കോളത്തിൻ്റെ കേസാണ് ആദ്യം പറയാം. എ ഓ ഫൈ ജി വരും. നമ്മൾ കോളം ഓർഡർ യൂസ് ചെയ്യുന്നത് ഫോർട്രാനിൽ മാത്രമാണ്, ഓൺലി ഇൻ ഫോർട്രാനിൽ മാത്രമാണ് കോളം ഓർഡർ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് തന്നെ നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇത് റോ ഓർഡറിന് എക്സാമ്പിൾ ഉണ്ട്. റോ ആണ് ആദ്യം കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് പോകാം, അതിനുശേഷം അടുത്ത റോ എടുക്കും, അതിനുശേഷം അടുത്ത റോ, അടുത്ത റോ, അങ്ങനെ അങ്ങനെ പോകും. ഇവിടെ എന്താണ്, കോളം വൈസ് ആണ് ഫില്ല് ചെയ്യുന്നത്. കോളം കംപ്ലീറ്റ് ഫില്ല് ചെയ്യും, നെക്സ്റ്റ് കോളം ഫില്ല് ചെയ്യും, നെക്സ്റ്റ് കോളം ഫില്ല് ചെയ്യും, നെക്സ്റ്റ് കോളം ഫില്ല് ചെയ്യും, നെക്സ്റ്റ് കോളം ഫില്ല് ചെയ്യും, നെക്സ്റ്റ് കോളം, ഇങ്ങനെയാണ് ഫില്ല് ചെയ്ത് പോകുന്നത്. ഇതാണ് ക്വാണ്ടിറ്റീസ് അറേ ലൊക്കേഷൻ്റെ രണ്ട് കേസ്. ഓക്കെ, നെക്സ്റ്റ് റോ പോയിന്റർ ലേഔട്ട്. റോ പോയിന്റർ ലേഔട്ട് എന്ന് പറയുന്നത് വേറൊരു ടൈപ്പ് ഓഫ് അറേയുടെ ഡിക്ലറേഷനാണ്. സോറി, അറേയുടെ സ്റ്റോർ മെമ്മറിയിൽ അറേ എങ്ങനെ സ്റ്റോർ ചെയ്യുന്നു എന്നുള്ളത്. ഇത് നിങ്ങൾ നോക്കിയേ, ഇവിടെ ഞാനൊരു അറേ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. സിയിലുള്ള ഒരു അറേയാണ്, ക്യാരക്ടർ അറേയാണ്. അതിൽ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ എലമെൻസ് ഞാൻ ഇനിഷ്യലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു പോയിന്റർ അറേയാണ് കൊടുത്തിരിക്കുന്നത്. ഇതേ സാധനം പോയിന്റർ അറേയായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഇനി മെമ്മറിയിൽ ഇത് രണ്ടും എങ്ങനെ അലോക്കേറ്റ് ചെയ്യുന്നു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇങ്ങനെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് മെമ്മറിയിൽ എങ്ങനെ അലോക്കേറ്റ് ചെയ്യുന്നു, ഇങ്ങനെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ, ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ മെമ്മറിയിൽ അലോക്കേറ്റ് ചെയ്യുന്നു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഈ കേസിൽ നമ്മൾ സിയിലൊക്കെ റോ മേജർ ഓർഡർ ആണല്ലോ ഫോളോ ചെയ്യുന്നത്. സോ നമ്മൾ ആദ്യത്തെ എലമെൻ്റ് എടുത്തു, റോ കംപ്ലീറ്റ് ഫില്ല് ചെയ്തു, സെക്കൻഡ് എലമെൻറ്റ് സെക്കൻഡ് റോയില്, തേർഡ് എലമെൻറ്റ് തേർഡ് റോയില്, ഫോർത്ത് എലമെൻറ്റ് ഫോർത്ത് റോയില്, ഫിഫ്ത്ത്, സിക്സ്ത്, സെവൻത്, അങ്ങനെയാണ് റോ മേജറിലായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് പോയി. അവിടെ കൂടാതെ നിങ്ങളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇവിടെ ഒരു അറേ, ഫസ്റ്റ് റോയുടെ സൈസ് എന്ന് പറയുന്നത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10 ആണ്. ഇതിൽ 10 ബാക്കിയുള്ള 3 സൺഡേ കംപ്ലീറ്റ് ഫില്ല് ചെയ്തതിന് ശേഷം ഒരു നാൾ ക്യാരക്ടറും ഫില്ല് ചെയ്തല്ലോ. അതിനുശേഷമുള്ള ബാക്കിയുള്ള 3 സ്പേസ് എന്ന് പറയുന്നത് അൺയൂസ്ഡ് ആണ്. മൺഡേൻ്റെ കേസിലും 3 സ്പേസ് അൺയൂസ്ഡ് ആയിട്ട് വരുന്നുണ്ട്. ട്യൂസ്ഡേയുടെ കേസിൽ 2 സ്പേസ്, വെനസ്ഡേയുടെ കേസിൽ ഇല്ല, ഒബ്വിയസ്ലി അത് വരുന്നില്ല. തേഴ്സ്ഡേയുടെ കേസിൽ 1 വരുന്നുണ്ട്. ഫ്രൈഡേയുടെ കേസിൽ 3 അൺയൂസ്ഡ് സ്പേസ് വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മൾ സാധാ റോ ഓർഡറിൽ ഫില്ല് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് മെമ്മറിയിൽ ഫില്ല് ചെയ്ത് വരുന്നത്. പക്ഷെ നമ്മൾ പോയിന്റർ വെച്ച് യൂസ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ, നമ്മൾ സി ഒരു പോയിന്റർ വെച്ച് യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഫില്ല് ചെയ്ത് വരുന്നത് സൺഡേ കഴിഞ്ഞതിന് ശേഷം, നൾ പോയിന്ററിൻ്റെ ഇതും കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ലൊക്കേഷൻ മുതൽ അടുത്ത അറയുടെ എലമെൻറ്റ് ഫില്ല് ചെയ്യും. മൺഡേ ഇവിടെ ഫില്ല് ചെയ്യും, മൺഡേയുടെ കുറച്ച് പോർഷൻ ഇവിടെ ഫില്ല് ചെയ്യും, ബാക്കി ഇവിടെ ഫില്ല് ചെയ്യും. അതിനുശേഷം പിന്നെ അടുത്ത നൾ പോയിന്റർ കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ലൊക്കേഷനിൽ അറയിലെ തൊട്ടടുത്ത എലമെൻറ്റ് ഫില്ല് ചെയ്തു. അങ്ങനെ ഇങ്ങനെ ഇത് കംപ്ലീറ്റ് ക്വാണ്ടിറ്റീസ് ആയിട്ട് 1 by 1 ആയിട്ട് ഇവിടെ നിന്നാണോ ഒരു അറയുടെ ഒരു എലമെൻറ്റിൻ്റെ എൻഡിങ്, അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ലൊക്കേഷൻ മുതൽ അടുത്ത എലമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ മെമ്മറി വേസ്റ്റേജ് കുറയും. പക്ഷേ ഇവിടെ വേറൊരു ബുദ്ധിമുട്ട് വരും, കാരണം മെമ്മറി വേസ്റ്റേജ് കംപ്ലീറ്റ് നമ്മൾ കുറച്ചു. ഓക്കെ, ഇവിടെയുള്ള അൺയൂസ്ഡ് സ്പേസ് ഒക്കെ നമ്മൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഓക്കെ, പക്ഷെ വേറൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇവിടെ സൺഡേ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഏത് പോയിന്റ് മുതലാണ് മൺഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കറിയില്ല. ഓക്കെ, അങ്ങനെയുള്ള കേസസിൽ ഈ റോ പോയിന്റർ ലേഔട്ട്, ഒരു പോയിന്റർ മെമ്മറി കൂടെ നമ്മൾ ഇതിനു വേണ്ടി ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഒരു എക്സ്ട്രാ മെമ്മറി സ്പേസ് കൂടെ വരും, കാരണം ഫസ്റ്റ് എലമെൻറ്റ് പോയിന്റ് ചെയ്തിരിക്കുന്ന അതായിരിക്കും ഈ ഫസ്റ്റ് റോ പോയിന്ററുള്ള ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് അറയുടെ ഫസ്റ്റ് എലമെൻ്റ് എവിടെയാണോ വരുന്നത് അതിൻ്റെ പോയിന്റർ ആയിരിക്കും. ഇനി സെക്കൻഡ് എന്ന് പറയുന്നത് സെക്കൻഡ് എലമെൻ്റ് ഇവിടെ മുതലാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിൻ്റെ പോയിന്റർ ആയിരിക്കും. തേർഡ് എലമെൻ്റ് ഇവിടെ മുതലാണോ വരുന്നത് അതിൻ്റെ പോയിന്റർ ആയിരിക്കും തേർഡിൽ വരിക. ഇനി അടുത്തത് ഫോർത്ത് എലമെൻ്റ് ഇവിടെ മുതലാണോ വരുന്നത് അതിൻ്റെ പോയിന്റർ ആയിരിക്കും. ഫിഫ്ത്ത് അങ്ങനെ, സിക്സ്ത് അങ്ങനെ, സെവൻത്ത് അങ്ങനെ, ഇങ്ങനെ റോ പോയിന്റർ എവിടെയാണോ നമ്മുടെ എലമെൻ്റ് പോയിന്റ് ചെയ്തിരിക്കുന്നത്, ഓരോ എലമെൻറ്റും പോയിന്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ എവിടെ മുതലാണോ അറയിൽ വരുന്നത് അതുകൂടെ നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ സ്റ്റാർട്ടിങ് ലൊക്കേഷൻ പോയിന്റ് പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു എക്സ്ട്രാ ഒരു മെമ്മറി സ്പേസും കൂടെ അലോക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് റോ പോയിന്റർ ലേഔട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സിയിലൊക്കെ പോയിന്റർ അറയായിട്ട് നിങ്ങൾ ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. ആ കേസിൽ അലോക്കേഷൻ വരുന്നത് ഇങ്ങനെയാണ്, മെമ്മറിയിൽ അലോക്കേഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അതിനു വേണ്ടിയിട്ടാണ് പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിന്റർ യൂസ് ചെയ്യുന്നത്. ഓക്കെ,
ഇങ്ങനെ വരുന്ന കേസസിൽ ഈ അറയുടെ കേസിൽ ഇവിടെ കുറേ മെമ്മറി വേസ്റ്റേജ് കുറേയെങ്കിലും ഇവിടെ എക്സ്ട്രാ ഒരു സ്പേസ് നമുക്ക് വേണം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ഡിസ്അഡ്വാൻറ്റേജസ്. അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് നമ്മുടെ അറയുടെ സൈസ് നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് അതിൻ്റെ ഫങ്ഷൻ. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ ബാക്കിയെടുക്കാം.